ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എന്ന് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായില്ലേ? എന്ന് ഭഗവാൻ നമുക്ക് ദർശനം തന്നില്ല ശരിക്കും അല്ലേ? നെറ്റിന്റെ പ്രോബ്ലം ആയിരുന്നു. കുറെ നേരം അവർ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നെറ്റ് പ്രോബ്ലം ആയിരുന്നു. വൈഫൈ പ്രശ്നമായിട്ട് അവിടെ എന്തോ ആരതി കിട്ടിയിട്ടില്ല മാതാജി. ആരതി കിട്ടാക്കുമ്പോ എന്താ പോലെ. ഭഗവാൻ അങ്ങനെയാണ്. ഇടയ്ക്ക് ദർശനം കിട്ടി. അതെ, കാണാൻ പറ്റി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യുണ്ടാവില്ല. നമുക്ക് ഓരോ പരീക്ഷണങ്ങൾ തരുന്ന പോലെ നമ്മൾ ഇത്തിരി കൂടി നന്നാവാൻ വേണ്ടിട്ടായിരിക്കാം ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ വരുന്നത്. അതങ്ങനെ എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഏതാണ്? രണ്ടാമത്തെ സ്കന്ധത്തിലെ 3-ാമത്തെ അധ്യായം ശുദ്ധ ഭക്തിയുടെ സേവനം ഹൃദയത്തിലെ മാറ്റം. ആ അധ്യായത്തിലെ 13 ശ്ലോകം വരെ നമ്മൾ എടുത്തു. നമ്മൾ ആ 13 ശ്ലോകത്തിൽ എന്തൊക്കെയാ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? നമ്മള്
നമ്മള് ദേവന്മാരുടെ ആരാധനയെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാൻ ആരാധിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന. ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ഓരോന്നിനും ഏത് ദേവതയെ ആരാധിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ആ അധ്യായത്തിൽ കണ്ടു. അതിനുശേഷം പറഞ്ഞു ഏറ്റവും ഭൗതികമായ കാര്യങ്ങൾക്കായാലും ആത്മീയമായ കാര്യങ്ങൾക്കായാലും മോക്ഷത്തിനായാലും ആരെ തന്നെയാണ് ആരാധിക്കേണ്ടത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കേണ്ടത് നമ്മൾ കണ്ടു. പിന്നെ 12ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അതീന്ദ്രിയ ജ്ഞാനം അതെന്താന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാകുന്ന തിരമാലകളെയും നീർച്ചുഴികളെയും പൂർണ്ണമായി തടയുമ്പോഴുണ്ടാകുന്ന ജ്ഞാനമാണെന്ത്? ഭഗവാൻ ഹരിയുമായിട്ട് ബന്ധപ്പെട്ട അതീന്ദ്രിയ ജ്ഞാനം എന്നാണ് അതില് നമ്മള് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പറഞ്ഞു എല്ലാ ഭൗതികമായിട്ടുള്ള ആസക്തികളിൽ നിന്നും വിമുക്തമായിട്ട് ഇത്തരം ജ്ഞാനം ഒരു വ്യക്തിയെ എന്തിലേക്ക് കൊണ്ടുപോകും? പരിപൂർണമായ ആത്മസംതൃപ്തിയിലേക്ക് നയിക്കുന്നുള്ളതും നമ്മൾ ആ ശ്ലോകത്തിൽ കണ്ടു. പിന്നെ അത് മാത്രല്ല അതീന്ദ്രിയമായ ഈ ജ്ഞാനം പ്രമാണികരാൽ അംഗീകരിക്കപ്പെട്ടതാണെന്ന് പറഞ്ഞു. ഭഗവാനെ പ്രാപിക്കാനുള്ള ഏക മാർഗമായതുകൊണ്ടാണ് ഈ ഭക്തി യോഗത്തെ വേറെന്തുകൂടി പറഞ്ഞൂടെ? കൈവല്യം എന്നും വിശേഷിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. ഓർമ്മയുണ്ടോ? കൈവല്യം. നമ്മൾ 2 ദിവസം മഹാബലി ചക്രവർത്തിയുടെ കഥയൊക്കെ കേട്ടപ്പോൾ ഇതൊക്കെ മറന്നുപോയി നമ്മള്. അപ്പൊ നമ്മൾ വീണ്ടും 2ാമത്തെ സ്കന്ധത്തിലേക്ക് തിരിച്ചു പോരാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു ഭക്തി യോഗത്തെ എന്തുകൂടി വിശേഷിക്കുന്നു? കൈവല്യം എന്നുകൂടി വിശേഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. കാരണം ഇത് ഈ അതീന്ദ്രിയമായ ജ്ഞാനം പ്രമാണികരാൽ അംഗീകരിക്കപ്പെട്ടതാണ്. ഭഗവാനെ പ്രാപിക്കാനുള്ള ഏക മാർഗമായതുകൊണ്ട് ഇതിനെ കൈവല്യം എന്നും പറയുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഈ ഭഗവത് വിഷയങ്ങൾ അത് ശ്രവിക്കുന്നതിലൂടെ, അതായത് ഭഗവാന്റെ കഥകള് ഒക്കെ ശ്രവിക്കുന്നതിലൂടെ ഭക്തന് ലൗകികമായ കാര്യങ്ങളില് സ്വാഭാവികമായിട്ട് തന്നെ വൈരാഗ്യം ഉണ്ടാകുന്നത് മാത്രമല്ല ആ പക്വമായ അവസ്ഥയിൽ സ്വന്തം ശരീരത്തിൽ പോലും എന്തില്ലാതാവും? താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും ഒരു ഭക്തൻ. ആ ഉന്നതനായ ഒരു ഭക്തൻ തന്റെ ആത്മസംതൃപ്തിക്ക് അപ്പുറം മറ്റുള്ളവരെ ഭൗതിക താല്പര്യങ്ങളിൽ നിന്നെല്ലാം മോചിപ്പിച്ച് ഭക്തിയിലേക്ക് നയിക്കാനായിട്ട് ഭഗവാന്റെ മഹാത്മ്യങ്ങള് പ്രഭാഷണം ചെയ്യുന്നു. അപ്പൊ ഒരു ഭക്തൻ ഭഗവത് മഹാത്മ്യങ്ങൾ പ്രഭാഷണം ചെയ്യുന്നത് എന്തിനാണ്? എല്ലാവരിലും ആ ഭൗതിക താല്പര്യങ്ങളൊക്കെ മാറ്റി എല്ലാവരെയും ഭക്തിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഒരു ഭക്തൻ എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ മഹാത്മ്യങ്ങള് കീർത്തിക്കുന്നത്. അതാണ് നമ്മൾ 12ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി 13ാമത്തെ ശ്ലോകത്തിൽ ചോദിക്കുകയാണ് ശൗനകാദി ഋഷികൾ ചോദിക്കുകയാണ്. എന്താ ചോദിക്കുന്നത്? ശുകദേവ ഗോസ്വാമിയുടെ വചനങ്ങളെല്ലാം ശ്രവിച്ച ശേഷം പരീക്ഷിത്ത് മഹാരാജാവ് വീണ്ടും എന്താണ് ചോദിച്ചതെന്നാണ് ശൗനക ഋഷികള് ആരോടാ ചോദിക്കുന്നത്? ഓർമ്മയുണ്ടോ? ആരോടാ ചോദിക്കുന്നത്? ശുകദേവ ഗോസ്വാമിയോട്. ശുകദേവ ഗോസ്വാമിയോടല്ല. ആരോടാ? സൂതഗോസ്വാമിയോട്. സൂതഗോസ്വാമിയോട് ചോദിക്കുകയാണ് അല്ലെ. സൂതഗോസ്വാമിയാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, ശൗനകാദി ഋഷികൾക്ക്. അപ്പൊ സൂതഗോസ്വാമിയോട് ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോ പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് വീണ്ടും ചോദിച്ചതെന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? ശൗനകാദി ഋഷികള് സൂതഗോസ്വാമിയോട് പറയുന്നത്. അപ്പൊ ശുകദേവ ഗോസ്വാമിയുടെ മഹത്വം നമുക്കറിയാം. വ്യാസപുത്രനായിട്ടുള്ള ശുകദേവ ഗോസ്വാമി അതീവ ജ്ഞാനിയായിട്ടുള്ള ഋഷിയാണ്. വിഷയങ്ങളെ കാവ്യാത്മകമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി കൂടിയാണ് ആര്? ശുകദേവ ഗോസ്വാമി. അതൊരു ഭക്തന്റെ ഗുണങ്ങൾ നമ്മൾ കണ്ടു. അതില് ആ ശ്ലോകത്തില് 26 ഗുണങ്ങൾ, അതാണ് അതിൽ മെയിനായിട്ട് കണ്ടത്. എന്താണ് 26 ഗുണങ്ങൾ കണ്ടു. ഈ എന്താ പറയുന്നത് 26 ഗുണങ്ങള് 26 എണ്ണം ഏതൊക്കെയാ പറഞ്ഞത്? സത്യസന്ധ എന്താണ്? പരിശുദ്ധ ഭക്തൻ ദയവുള്ളവനാണ്, ശാന്തനാണ്, സത്യസന്ധനാണ്, സമഭാവനും നിഷ്കളങ്കനും മഹാനുഭാവനും സൗമ്യനും മസൃണനും യാതൊന്നും തന്നെ സ്വന്തമായി ഇല്ലാത്തവനും അഥവാ എന്തെങ്കിലും സ്വന്തമാക്കണം എന്നുള്ള ആഗ്രഹമില്ലാത്തവനും ഏവരുടെയും അഭ്യുതകാംക്ഷിയും സംതൃപ്തനും കൃഷ്ണനെ അഭയം പ്രാപിച്ചവനും അഥവാ ശ്രീകൃഷ്ണന് സമർപ്പണം ചെയ്തവനും അഭിലാഷങ്ങളോ ഉത്കണ്ഠകളോ ഇല്ലാത്തവനും ശുദ്ധാത്മാവ് നിയതനും ആത്മനിയന്ത്രണമുള്ളവനും ആവശ്യത്തിന് മാത്രം ആഹരിക്കുന്നവനും സുബുദ്ധിയുള്ളവനും സഭ്യനും അഹങ്കാര നിർമുക്തനും ധീരനും അനുതാപമുള്ളവനും സ്നേഹശീലനും കാവ്യാത്മകനും വിജ്ഞനും നിശബ്ദനുമാകുന്നു. അങ്ങനെ 26 ഗുണങ്ങളാണ് ആരുടെ പറഞ്ഞത്? അവിടെ ഒരു ഭക്തന്റെ എടുത്തു പറഞ്ഞത്. അതിൽ വിശേഷിച്ച് എടുത്തു പറയുന്ന ഗുണങ്ങള് ദയ, ശാന്തി, സത്യസന്ധത, ആത്മനിയന്ത്രണം, അഹങ്കാരം ഇല്ലായ്മ, ഇതൊക്കെ പ്രത്യേകം എടുത്തു പറയുന്ന ഇതിൽ ഉൾപ്പെടുന്ന ഈ 26 എണ്ണത്തിൽ ഉൾപ്പെടുന്ന ഗുണങ്ങളാണ്. അങ്ങനെയാണ് ആ ശ്ലോകം അവസാനിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത 14ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 14. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 14.
ഏതശുശ്രൂഷതാം വിദ്വാൻ സൂതനോർഹാസി ഭാഷിതും കഥാ കഥോദർക്ക സതാം സ്യൂ സദസി ധ്രുവം. ഏതശുശ്രൂഷതാം വിദ്വാൻ സൂതനോർഹാസി ഭാഷിതും കഥാ കഥോദർക്ക സതാം സ്യൂ സദസി ധ്രുവം. ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശുശ്രൂഷതാം വിദ്വൻ സൂതനോർഹസി ഭാഷിതം കഥാ ഹരികഥോദർശിതാം സദസ്യ ധ്രുവം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ശുശ്രൂഷതാം ശ്രവണ വ്യഗ്രരായവരുടെ വിദ്വാൻ ഹേ പണ്ഡിത സൂത ഗോസ്വാമി നമ്മെ അർഹസി താങ്കൾ അത് ചെയ്യുമോ ഭാഷിതും അത് വിവരിക്കാനായി മാത്രം കഥാ വിഷയങ്ങൾ ഹരികഥ ഉദർക്ക ഭഗവത് വിഷയങ്ങളിൽ പരിണമിക്കുക സദാ ഭക്തരുടെ സ്യൂം ഒരു പക്ഷേ സദസ്സിൽ ദ്രവം നിശ്ചയമായും. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജെ. വിവർത്തനം. അല്ലയോ പണ്ഡിത ശ്രേഷ്ഠനായ ശ്രീ സൂതഗോസ്വാമി, അത്തരം വിഷയങ്ങൾ ശ്രവിക്കുന്നതിന് ഞങ്ങളെല്ലാം അത്യന്തം വ്യഗ്രരാകയാൽ അങ്ങ് വർണ്ണന തുടർന്നാലും അതിലുപരി ഭഗവാൻ ഹരിയെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളിൽ പരിവസ്യാനിക്കുന്ന വിഷയങ്ങൾ ഭക്തരുടെ സദസ്സിൽ നിശ്ചയമായും ചർച്ച ചെയ്യപ്പെടണം. അപ്പോൾ പറയുന്നത് സൂതഗോസ്വാമിയോട് പറയാണ്, പണ്ഡിത ശ്രേഷ്ഠനായ സൂതഗോസ്വാമി, അത്തരം വിഷയങ്ങൾ ഭഗവാനെ കുറിച്ചുള്ള ആ വിഷയങ്ങൾ, അതായത് അതീന്ദ്രിയമായ വിഷയങ്ങൾ ശ്രവിക്കുന്നതിന് ഞങ്ങളെല്ലാം എങ്ങനെയാണ് അത്യന്തം വ്യഗ്രരാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങ് വർണ്ണന തുടർന്നാലും എന്നാണ് ഇവിടെ സൂതഗോസ്വാമിയോട് പറയുന്നത്. മാത്രമല്ല പിന്നെന്താ പറയണത്, ഭഗവാൻ ഹരിയെ കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളിൽ പരിവസ്യാനിക്കുന്ന വിഷയങ്ങൾ ഭക്തരുടെ സദസ്സിൽ നിശ്ചയമായും ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ ഭക്തരുടെ ഇടയിൽ എപ്പോഴും എന്ത് ചർച്ച ചെയ്യപ്പെടണം? ഭഗവാനെ കുറിച്ചുള്ള ആ വാദപ്രതിവാദങ്ങൾ അല്ലെ പരിവസ്യാനിക്കുന്ന വിഷയങ്ങൾ, അതായത് ഭഗവാനെ കുറിച്ചുള്ള സംബന്ധിക്കുന്ന വിഷയങ്ങള് ഭക്തന്മാരുടെ സദസ്സിൽ നിശ്ചയമായിട്ടും ചർച്ച ചെയ്യപ്പെടണം. എന്താ അതിന്റെ ഗുണം? ഭക്തന്മാരുടെ ഇടയിൽ ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് നമ്മള്, തുഷ്യന്തിച്ച രമന്തിച്ച, ഓർമ്മയുണ്ടോ? അച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. അപ്പൊ ഭക്തന്മാർ തമ്മില് സംസാരിക്കുമ്പോ എന്താ സംഭവിക്കുന്നവർക്ക് ആനന്ദമായിട്ട് സാധിക്കും. അപ്പോ ചർച്ച ചെയ്യപ്പെടേണ്ടതാണത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നിന്നും നാം മുകളിൽ ഉദ്ധരിച്ച ലൗകിക കാര്യങ്ങളായാൽ പോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ സേവനത്തിൽ സൂക്ഷ്മമായി ബന്ധപ്പെടുത്തുന്ന പക്ഷം അവയെ അതീന്ദ്രിയമായി അംഗീകരിക്കുന്നു. ദൃഷ്ടാന്തമായി സ്ത്രീകൾ, ശൂദ്രർ, ഉന്നത കുലത്തിലെ വിലകെട്ട സന്തതികൾ തുടങ്ങിയ അല്പജ്ഞാനികളായവർക്ക് വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്ന രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ അഥവാ മഹാകാവ്യങ്ങളെയും വൈദിക ധർമ്മശാസ്ത്രങ്ങളായി അംഗീകരിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടതാണ്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളുടെ തുടർച്ചയായ 5ാം വേദമായി മഹാഭാരതത്തെ അംഗീകരിച്ചിരിക്കുന്നു. അല്പജ്ഞാനികൾ മഹാഭാരതത്തെ 5ാം വേദമായി അല്ലെങ്കിൽ വേദത്തിന്റെ ഒരു വിഭാഗമായി പോലും അംഗീകരിക്കുന്നില്ല. എന്നാൽ മഹർഷിമാരും പ്രമാണികരും മഹാഭാരതത്തെ 5ാം വേദമായി അംഗീകരിക്കുന്നു. ഭഗവത്ഗീത മഹാഭാരതത്തിന്റെ ഒരു ഭാഗവും അല്പബുദ്ധികളായ സാമാന്യ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണവുമാണ്. ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചുള്ളതല്ല ഭഗവത്ഗീതയെന്ന് അല്പജ്ഞാനികളായ ചിലർ അഭിപ്രായപ്പെടുന്നു. ഗൃഹസ്ഥനായ അർജുനന് ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥ ഭാവത്തിൽ ഉപദേശിച്ചു നൽകിയതാണ് ഭഗവത്ഗീത എന്ന വസ്തുത അത്തരം മണ്ടന്മാർ വിസ്മരിക്കുന്നു. ആകയാൽ വേദജ്ഞാനത്തെ സംബന്ധിക്കുന്ന ഉദാത്തമായ ദർശനം ഉൾക്കൊള്ളിച്ചിരുന്നുവെങ്കിലും ഭഗവത്ഗീത അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ തുടക്കക്കാർക്കുള്ളതും ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാരെ ഉദ്ദേശിച്ചുള്ളതുമാകുന്നു. പോകാം.
ഇപ്പൊ ശ്രീ രൂപഗോസ്വാമിയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നിന്ന് നാം മുമ്പ് ഉദ്ധരിച്ചതുപോലെ ലൗകിക കാര്യങ്ങളായാൽ പോലും ഭഗവാന്റെ സേവനത്തിൽ സൂക്ഷ്മമായി ബന്ധപ്പെടുത്തുന്ന പക്ഷം അത് എങ്ങനെയായിട്ട് മാറും? അതീന്ദ്രിയമായിട്ട് മാറും. അത് എന്തൊരു കാര്യവും ഭൗതികമായതാണെങ്കിലും അത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയാൽ അത് അതീന്ദ്രിയമായിട്ട് മാറും, അതീന്ദ്രിയമായി അംഗീകരിക്കുന്നു. ദൃഷ്ടാന്തമായി സ്ത്രീകൾ, ശൂദ്രർ, ഉന്നത കുലത്തിലെ വിലകെട്ട സന്തതികൾ തുടങ്ങിയ അല്പജ്ഞാനികളായവർക്ക് വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്ന രാമായണം. ഇപ്പൊ രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ അല്ലെങ്കിൽ മഹാകാവ്യങ്ങള് എന്താ പറഞ്ഞത്? സ്ത്രീകള്, ശൂദ്രര്, ഉന്നത കുലത്തിലെ വിലക്കെട്ട സന്തതികൾ തുടങ്ങിയ അല്പജ്ഞാനികളായവർക്ക് വിശേഷിച്ചും നിർദ്ദേശിച്ചിരിക്കുന്നതാണ് എന്ത്? ഈ പറഞ്ഞ രീതിയിലുള്ള ഈ ഗ്രന്ഥങ്ങൾ, മഹാഭാരതം, രാമായണം പോലുള്ള ഇതിഹാസങ്ങൾ അല്ലെങ്കിൽ മഹാകാവ്യങ്ങൾ. ഇതൊക്കെ നമ്മൾ ആദ്യത്തെ ഭാഗത്തിൽ കണ്ടിട്ടുണ്ട്. വൈദിക ധർമ്മശാസ്ത്രങ്ങളായി അംഗീകരിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവയെല്ലാം തന്നെ ഭഗവത് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ടതാണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെ രചിച്ചിട്ടുള്ളതാണ്? ഭഗവാന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് രചിച്ച ഗ്രന്ഥങ്ങൾ തന്നെയാണ് എന്ത്? നമ്മൾ ഈ പറഞ്ഞ മഹാഭാരതം, അതുപോലെ തന്നെ രാമായണം, അതുപോലുള്ള ഇതിഹാസങ്ങളെല്ലാം തന്നെ. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം എന്നീ 4 വേദങ്ങളുടെ തുടർച്ചയായ 5ാം വേദമായി മഹാഭാരതത്തെ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ മഹാഭാരതത്തെ 5ാമത്തെ വേദമായിട്ടാണ് അംഗീകരിച്ചിരിക്കുന്നത്. സാമവേദം, യജുർവേദം, ഋഗ്വേദം, അഥർവവേദം 4 വേദങ്ങളെ 5ാമത്തെ വേദമായിട്ടാണ് മഹാഭാരതത്തെ അംഗീകരിച്ചിരിക്കുന്നത്. അല്പജ്ഞാനികൾ മഹാഭാരതത്തെ 5ാം വേദമായി അല്ലെങ്കിൽ വേദത്തിന്റെ ഒരു വിഭാഗമായി പോലും അംഗീകരിക്കുന്നില്ല. അല്പജ്ഞാനികളായവര് എന്ത് ചെയ്യുന്നില്ല? ഈ മഹാഭാരതത്തെ 5ാമത്തെ വേദമായിട്ടോ അതല്ലെങ്കിൽ ആ വേദത്തിന്റെ ഒരു ഭാഗമായിട്ട് പോലും അംഗീകരിക്കുന്നില്ല. എന്നാൽ മഹർഷിമാരും മഹാപ്രമാണികരും മഹാഭാരതത്തെ 5ാം വേദമായി അംഗീകരിച്ചിരിക്കുന്നു. ഭഗവത്ഗീത മഹാഭാരതത്തിന്റെ ഒരു ഭാഗവും അല്പബുദ്ധികളായ സാമാന്യ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണമാണ്. അപ്പൊ ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് മഹാഭാരതത്തിന്റെ ഒരു ഭാഗമാണ്. മാത്രമല്ല അല്പബുദ്ധികളായിട്ടുള്ള സാധാരണ ജനങ്ങൾക്കായുള്ള ഭഗവത് ഉപദേശങ്ങളാൽ സമ്പൂർണമാണ് എന്ത്? ഭഗവത്ഗീത. ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല ഭഗവത്ഗീത എന്ന് അല്പജ്ഞാനികളായ ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ അല്പജ്ഞാനികളായവർ അഭിപ്രായപ്പെടുന്ന എന്താണ്? ഈ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഗൃഹസ്ഥരെ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നാണ്. പക്ഷേ ഗൃഹസ്ഥനായ അർജുനന് ഭഗവാൻ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥ ഭാവത്തിൽ ഉപദേശിച്ചു നൽകിയതാണ് ഭഗവത്ഗീത എന്ന വസ്തുത അത്തരം മണ്ടന്മാർ വിസ്മരിക്കുന്നു. അപ്പൊ അവരെന്താ മറന്നുപോകുന്നത്? അർജുനന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത് ആ ഗൃഹസ്ഥ ഭാവത്തിൽ ഉപദേശിച്ചു കൊടുത്തതാണ് അതെന്നുള്ളത് അവര് മറന്നുപോകാണ്. ആകയാൽ വേദജ്ഞാനത്തെ സംബന്ധിക്കുന്ന ഉദാത്തമായ ദർശനം ഉൾക്കൊള്ളിച്ചിരിക്കുന്നുവെങ്കിലും ഭഗവത്ഗീത അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ തുടക്കക്കാർക്കുള്ളതും ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാരെ ഉദ്ദേശിച്ചിട്ടുള്ളതുമാകുന്നു. ആയതിനാൽ ഭഗവത് ലീലകളാൽ സമ്പൂർണമായ മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അതുപോലുള്ള മറ്റു ധർമ്മശാസ്ത്രങ്ങളും എല്ലാം ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ ശാസ്ത്രങ്ങളാണ് അഥവാ ധർമ്മഗ്രന്ഥങ്ങളാണ്. മാത്രവുമല്ല അവ മഹാഭക്തന്മാരുടെ സദസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ ചർച്ച ചെയ്യപ്പെടണം. ഇവിടെ പറയുന്നത് ഭഗവത്ഗീത എന്ന് പറയുന്നത് അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ തുടക്കക്കാർക്കുള്ളതാണ് എന്ത്? ഭഗവത്ഗീത. ഭഗവാന്റെ ഉപദേശങ്ങള് മനസ്സിലാക്കിയതിനു ശേഷം ശ്രീമദ് ഭാഗവതം അതീന്ദ്രിയ ശാസ്ത്രത്തിന്റെ ബിരുദാനന്തര ബിരുദക്കാർക്ക്. അപ്പൊ ബിരുദാനന്തര ബിരുദമാണ് എന്ത്? ഭാഗവതം എന്ന് പറയുന്നത്. ഒരെണ്ണം ഡിഗ്രി ലെവല്, അടുത്തത് PG ലെവല്. ആയതിനാൽ ഭഗവത് ലീലകളാൽ സമ്പൂർണമായ മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അതുപോലുള്ള മറ്റു ധർമ്മശാസ്ത്രങ്ങളും എല്ലാം ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ ശാസ്ത്രങ്ങളാണ് അല്ലെങ്കിൽ ധർമ്മഗ്രന്ഥങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്തു പറയാം? ഭഗവാന്റെ ലീലകളാൽ സമ്പൂർണമായിട്ടുള്ള മഹാഭാരതം പോലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പുരാണങ്ങളും അതായത് ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ഗ്രന്ഥങ്ങളും എന്താണ്? അതീന്ദ്രിയമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അത്തരത്തിലുള്ള ജ്ഞാനം തരുന്ന ഗ്രന്ഥങ്ങളാണ്. ആ ഗ്രന്ഥങ്ങള് എങ്ങനെയാണ് പറയുന്നത്? ധർമ്മശാസ്ത്രങ്ങളും എല്ലാം ആത്മജ്ഞാനപരമായ അതീന്ദ്രിയ ശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ ധർമ്മഗ്രന്ഥങ്ങളാണെന്ന് പറയാം. മാത്രമല്ല അവ മഹാഭക്തന്മാരുടെ സദസ്സിൽ പൂർണ്ണ വിശ്വാസത്തോടെ പൂർണ്ണ ശ്രദ്ധയോടെ ചർച്ച ചെയ്യപ്പെടണം. അപ്പൊ അതെങ്ങനെ വേണം? അത് മഹാഭക്തന്മാരുടെ സദസ്സിൽ അത് എങ്ങനെ ചർച്ച ചെയ്യണം? വിശ്വാസത്തോടു കൂടി ശ്രദ്ധയോടു കൂടി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം തന്നെ. ദുഷ്കരമായ അവസ്ഥ എന്തെന്നാൽ അത്തരം ധർമ്മഗ്രന്ഥങ്ങൾ തൊഴിലായി സ്വീകരിച്ചവരാൽ പാരായണം ചെയ്യപ്പെടുമ്പോൾ അവയിൽ അനേകം ചരിത്ര വസ്തുതകളും കണക്കുകളും
ഉള്ളതിനാൽ അവ ചരിത്രങ്ങളെയോ വീരചരിത വർണ്ണനകളെയോ പോലുള്ള ലൗകിക സാഹിത്യങ്ങളെ പോലെ അനുഭവപ്പെടുന്നു. പക്ഷെ ദുഷ്കരമായ ഒരു അവസ്ഥ എന്താ പറയുന്നത്, ഇത്തരത്തിലുള്ള ധർമ്മഗ്രന്ഥങ്ങൾ തൊഴിലായി സ്വീകരിച്ചവര് പാരായണം ചെയ്തു പോരുമ്പോ അവയില് അനേകം ചരിത്ര വസ്തുക്കൾ അല്ലെങ്കിൽ കണക്കുകളൊക്കെ ഉള്ളതിനാൽ അവ ചരിത്രങ്ങളെയോ വീരചരിത വർണ്ണനകളെയോ പോലുള്ള ലൗകിക സാഹിത്യങ്ങളെ പോലെ അനുഭവപ്പെടും. ആകയാൽ എത്തരം ധർമ്മഗ്രന്ഥങ്ങൾ ഭക്ത സദസ്സിൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങള്, ഈ പറഞ്ഞിട്ടുള്ള ഗ്രന്ഥങ്ങള് ഇത് തൊഴിലായിട്ട് സ്വീകരിച്ചവർ പാരായണം ചെയ്യുമ്പോൾ, അവര് ചർച്ച ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവിടെ അത് ചരിത്ര വസ്തുക്കളും കണക്കുകളും ഉള്ളതൊക്കെ ചരിത്രങ്ങളെയോ അല്ലെങ്കിൽ വീരചരിത വർണ്ണങ്ങളായിട്ട്, അതായത് ലൗകിക സാഹിത്യം പോലെയാണ് നമുക്കത് അനുഭവപ്പെടുന്നത്. നേരെ മറിച്ച് അത് ഭക്തന്മാരുടെ സദസ്സിലാണ് ചർച്ച ചെയ്യപ്പെടുന്നെങ്കിൽ അതിന് ആ ധർമ്മഗ്രന്ഥങ്ങൾ ഭക്തന്മാരുടെ സദസ്സിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് അതിന്റെ എന്ത് കിട്ടുന്നത്, അതിന്റെ ഗുണം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അതായത് നമുക്ക് ആ ഗ്രന്ഥം കൊണ്ട് നമുക്ക് എന്തിനാണ് നമ്മൾ ഇതൊക്കെ വായിക്കുന്നതും പഠിക്കുന്നതും? നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അത് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തന്മാരുടെ സദസ്സിലായിരിക്കണം ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ഭക്തന്മാരാൽ ചർച്ച ചെയ്യപ്പെടാത്ത പക്ഷം അത്തരം ധർമ്മഗ്രന്ഥങ്ങളെ ഉന്നത കുല ജാതകർക്ക് ആസ്വദിക്കാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ നമുക്കത് എന്ത് സാധിക്കില്ല? നമുക്ക് ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങള് ആസ്വദിക്കാനായിട്ട് സാധിക്കില്ല. ആകയാൽ പരമമായ വിവാദ വിഷയത്തിൽ ഭഗവാൻ നിരാകാരനല്ല, അഥവാ അവ്യക്തവും വ്യക്തിശൂന്യനുമല്ലെന്ന് നിഗമനം. അപ്പോ ഇവിടെ പരമമായ ഈ വിവാദ വിഷയത്തിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ എന്ന് പറയുന്നത് നിരാകാരനല്ല, അല്ലെങ്കിൽ അവ്യക്തവും വ്യക്തിശൂന്യനുമല്ല എന്നുള്ളത് ആണ് നിഗമനം. അദ്ദേഹം പരമപുരുഷനാകുന്നു. അദ്ദേഹത്തിന്റെ വിഭിന്ന കർമ്മങ്ങളുണ്ട്. സർവ്വ ജീവജാലങ്ങളുടെയും യജമാനനാണ് അദ്ദേഹം. അപ്പൊ ഭഗവാൻ പരമപുരുഷനാണ്. ഭഗവാന് വിഭിന്നമായിട്ടുള്ള കർമ്മങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും യജമാനനാണ് ആര്? ഭഗവാൻ. അദ്ദേഹം സ്വേച്ഛയാൽ അവതരിക്കുകയും സ്വകീയ ശക്തിയാൽ പതിതാത്മാക്കളെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? സ്വന്തം ശക്തിയാൽ അവതരിക്കുന്നു. പിന്നെ സ്വേച്ഛയാൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചാണല്ലേ, ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഭഗവാൻ അവതരിക്കുന്നു. സ്വകീയ ശക്തിയാൽ പതിതാത്മാക്കളായവരെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു. അപ്രകാരം സാമൂഹിക രാഷ്ട്രീയ മത നേതാക്കന്മാരെ പോലെ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അത്തരം വേഷങ്ങൾ ആത്യന്തികമായി ഭഗവത് വിഷയങ്ങളെ സംബന്ധിക്കുന്ന സംവാദങ്ങളിൽ പരമകാഷ്ഠ പ്രാപിക്കുന്നതിനാൽ അവ പീഠികമായ വിഷയങ്ങളും അതീന്ദ്രിയങ്ങളുമാണ്. അപ്പൊ ഇത്തരത്തില് സാമൂഹിക രാഷ്ട്രീയ മത നേതാക്കന്മാരെ പോലെ അദ്ദേഹം പ്രവർത്തിക്കുന്നു എന്നാ പറയുന്നത്. ഇവിടെ അത്തരം വേഷങ്ങള് ആത്യന്തികമായിട്ട് ഭഗവത് വിഷയങ്ങളെ സംബന്ധിക്കുന്ന സംവാദങ്ങളിൽ പരമകാഷ്ഠ പ്രാപിക്കുന്നതിനാൽ അവ പീഠികമായ വിഷയങ്ങളും അതീന്ദ്രിയവുമാണ്. അപ്പൊ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടു വരുമ്പോ എന്തായി മാറിയതൊക്കെ? ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? അപ്രകാരം സാമൂഹിക രാഷ്ട്രീയ മത നേതാക്കന്മാരെ പോലെ ആര് പ്രവർത്തിക്കുന്നു? ഭഗവാൻ പ്രവർത്തിക്കുന്നു. പക്ഷെ ഇവിടെ ഭഗവാൻ പ്രവർത്തിക്കുമ്പോൾ ആത്യന്തികമായിട്ട് ഭഗവത് വിഷയങ്ങളെ സംബന്ധിക്കുന്ന സംവാദങ്ങളില് പരമകാഷ്ഠ പ്രാപിക്കുന്നത് കൊണ്ട് തന്നെ ആ വിഷയങ്ങൾ എന്തായിട്ട് മാറും? അതീന്ദ്രിയമായിട്ട് മാറും. പരമായവയാണത്. മാനവ സമൂഹത്തിന്റെ പൗരധർമ്മ കർമ്മങ്ങളെ ആത്മീയവൽക്കരിക്കുന്നതിനുള്ള മാർഗമാണത്. ചരിത്രങ്ങളും ലൗകികമായ നിരവധി മറ്റു സാഹിത്യങ്ങളും കഥകൾ, നോവൽ, നാടകങ്ങൾ, മാസികകൾ, വർത്തമാന പത്രങ്ങൾ മുതലായവ വായിക്കുന്നതിനുള്ള പ്രവണത മനുഷ്യർക്കുണ്ട്. ആകയാൽ അവയെ അതീന്ദ്രിയ ഭഗവത് സേവനവുമായി സൂക്ഷ്മമായി ബന്ധപ്പെടുത്തണം. അപ്രകാരമാകയാൽ അവയെല്ലാം ഭഗവത് ഭക്തരാൽ ആസ്വദിക്കപ്പെടുന്ന വിഷയങ്ങളായി പരിണമിക്കും. ഭഗവാൻ നിരാകാരനാണെന്നും അദ്ദേഹത്തിന് പ്രവർത്തനങ്ങളൊന്നുമില്ലെന്നും നാമരൂപങ്ങളില്ലാത്ത ജഡമായ ശിലയാണെന്നുമുള്ള കുപ്രചരണം ജനങ്ങളെ നാസ്തികരും ഭക്തിയില്ലാത്ത അസുരന്മാരുമായി തീരുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. വർദ്ധിതമായി അവർ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിനനുസൃതമായി സ്വഭാവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിന് പകരം നരകത്തിലേക്ക് വഴിതെളിക്കുന്ന ലൗകിക കർമ്മങ്ങളിൽ തഴക്കം വന്നവരായി തീരുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ എങ്ങനെയാണ് പ്രചരിപ്പിക്കുന്നത്? ഭഗവാൻ ജഡമായ ശിലയാണെന്നുള്ള കുപ്രചരണം. അങ്ങനെയാണ് പറയുന്നത്. ഭഗവാൻ നിരാകാരനാണ്, പ്രവർത്തനങ്ങളൊന്നുമില്ല, നാമരൂപങ്ങളില്ലാത്ത ജഡമായതാണെന്നും പ്രചരിപ്പിക്കുന്നതിന്റെ ഫലമായിട്ട് എന്താ ചെയ്യുന്നത്? ഭക്തിയില്ലാത്ത അസുരന്മാര് ആയിത്തീരാനായിട്ടാണ് ജനങ്ങള് നാസ്തികരാകുന്നു, ഭക്തിയില്ലാത്ത അസുരന്മാരായി തീരുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കുന്നത്? ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിനനുസൃതമായിട്ട് ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വധാമത്തിലേക്ക് മടങ്ങുന്നതിന് പകരം അവിടേക്ക് പോകാണ് നരകത്തിലേക്കുള്ള വഴിയാണ് അവർക്ക് വരുന്നത്. ശ്രീമദ് ഭാഗവതാരംഭം പാണ്ഡവരുടെ
പുരാണോപാഖ്യാനത്തിൽ നിന്നാണെങ്കിൽ പോലും ശ്രീമദ് ഭാഗവതത്തെ പരമസംഹിത അഥവാ ഉത്തുംഗരായ അതീന്ദ്രിയവാദികളെ ഉദ്ദേശിച്ചിട്ടുള്ള വൈദിക ഗ്രന്ഥം എന്ന് പറയപ്പെടുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് പാണ്ഡവരുടെ പുരാണോപാഖ്യാനത്തിൽ നിന്നാണെങ്കിൽ പോലും ശ്രീമദ് ഭാഗവതത്തെ പരമസംഹിത അഥവാ ഉത്തുംഗരായ അതീന്ദ്രിയവാദികളെ ഉദ്ദേശിച്ചിട്ടുള്ള വൈദിക ഗ്രന്ഥം എന്നാണ് പറയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഇത്തിരി ഉള്ളല്ലോ ഇതിൽ, ഇതൊന്ന് അവസാനിപ്പിച്ചത്. ഹരേ കൃഷ്ണ. മാത്രമല്ല അത് ഉദാത്തമായ അതീന്ദ്രിയ ജ്ഞാനം പരമജ്ഞാനത്തെ വിശദീകരിക്കുന്നു. പരിശുദ്ധ ഭക്തന്മാരെല്ലാം തന്നെ പരമഹംസരാണ്. മാത്രമല്ല പാലും ജലവും കലർന്ന മിശ്രിതത്തിൽ നിന്നും പാല് മാത്രം വേർതിരിച്ചു കുടിക്കുന്ന കല അറിയുന്ന അരയന്നങ്ങളെ പോലെയാണ് അവർ. അപ്പോൾ അരയന്നങ്ങൾ എങ്ങനെയാണ്? പാലും വെള്ളം ചേർത്ത് കൊടുത്ത പാല് മാത്രം വേർതിരിച്ചു കുടിക്കാനായിട്ട് അറിയുന്ന പോലെ പരിശുദ്ധ ഭക്തന്മാരെങ്ങനെയാണ്? ഉദാത്തരായ അതീന്ദ്രിയ ജ്ഞാനം പരമജ്ഞാനത്തെ വിശദീകരിക്കുന്നു. പരിശുദ്ധ ഭക്തന്മാരെല്ലാം തന്നെ പരമഹംസരാണ്. ആ പരിശുദ്ധ ഭക്തന്മാര് പരമഹംസരാണ്. എങ്ങനെയാണ്? അരയന്നത്തെ പോലെ, പാലും ജലവും കലർന്ന മിശ്രിതത്തില് പാല് മാത്രം വേർതിരിച്ചു കുടിക്കുന്ന അരയന്നത്തെ പോലെയാണ്. ഇത് നമുക്ക് നാളെ വായിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി പ്രണാമം. മാതാജി പ്രണാമം. മാതാജി നന്ദി. മാതാജി प्रणाम माताजी, प्रणाम हरे कृष्ण प्रणाम माताजी हरे कृष्ण प्रणाम माताजी हरे कृष्ण माताजी ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. നമുക്കിന്ന് വേഗം നമുക്ക് നിർത്തണം. അത് വേറെ ഓപ്ഷൻ ഇല്ല. ഹരേ കൃഷ്ണ മാതാജി. മാതാജി